വിരലിൽ ഞൊട്ട വിടുമ്പോൾ ശബ്ദം കേൾക്കുന്നത്? നിങ്ങളിൽ എത്ര പേർക്ക് വിരലുകൾ ഒടിച്ച് ഇതേ ഇങ്ങനെ ഞൊട്ട വിടുന്ന ശീലമുണ്ട്? ഇങ്ങനെ വിടുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? എല്ലുകൾ ഉണ്ടാക്കുന്നതാണെന്നാവും നിങ്ങൾ ഇതുവരെ കരുതിയിട്ടുണ്ടാവുക, അല്ലേ? എന്നാൽ ഇവയ്ക്ക് എല്ലുകളുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ ശരീരത്തിലെ എല്ലുകൾ തമ്മിലുള്ള ജോയിന്റുകൾക്കിടയിൽ ഒരു ദ്രാവകമുണ്ട്. നമ്മൾ വിരലുകൾ അമർത്തുമ്പോൾ ആ ദ്രാവകത്തിനുള്ളിൽ നിന്നുമുള്ള കാർബൺ ഡയോക്സൈഡ് വാതകം കുമിളകളായി പുറത്തേക്ക് വരുന്നു. ഈ ശബ്ദമാണ് ഞൊട്ട വിടുമ്പോൾ നമ്മൾ കേൾക്കുന്നത്. ഓരോ തവണ വിരലുകൾ ഒടിക്കുമ്പോഴും ഇങ്ങനെ കുമിളകൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനാൽ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഒരേ വിരലിൽ ഞൊട്ടയിടാൻ പറ്റില്ല. ഒരു തവണ പുറത്തേക്ക് പോകുന്ന ഇവ ജോയിന്റുകൾക്കുള്ളിലേക്ക് പിന്നെയും നിറയാൻ ഏകദേശം 15 മിനിറ്റോളം എടുക്കുമത്രേ. ഇനി മുതൽ അടുത്തിരിക്കുന്ന ആരെങ്കിലും വിരലൊടിച്ച് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഈ വിവരം പങ്കുവയ്ക്കാൻ മറക്കരുത് കേട്ടോ.